സിജോയും സായിയും ഗെയിമിൽ കള്ളത്തരം കാണിച്ചാണോ ജയിച്ചത്? പതപ്പിക്കൽ ടാസ്കില് ചെറിയൊരു കള്ളത്തരം അവരെ കാണിച്ചു. അത് അൺഫെയർ ആണോ അതോ ഗെയിമിൽ അത് കാണിക്കാൻ പറ്റുമോ? ഗെയിമിൽ അങ്ങനെ കാണിക്കാമോ? മാത്രമല്ല, നമ്മുടെ വന്ന ഫാമിലീസ് തിരിച്ചുപോയി. ഒരു ദിവസം സ്റ്റേ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. പക്ഷേ രാത്രി ഒരു 9:30 ആയപ്പം അവർ പോയി. അവർ വീട്ടുകാരോട് ബൈ ഒക്കെ പറഞ്ഞു പോയി. എന്താണ് സംഭവം? ഇന്ന് നമ്മുടെ ടിക്കറ്റ് ഫിനാലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബോണസ് പോയിന്റ് വേണ്ടിയിട്ടുള്ള ടാസ്ക് തുടങ്ങി. ഫാമിലി വീക്ക് തുടങ്ങി. ഫാമിലി വീക്ക് വൻ പരാജയം. സത്യം പറയല്ല, വൻ പരാജയം. എന്താണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ? ഇന്നത്തെ മെയ് 14 ഡേ 65 ബിഗ് ബോസ് സീസൺ 6 ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെൽക്കം ബാക്ക് ടു അൻസിഫ് മൂൺലൈറ്റ് മീഡിയ. ഐ എം അൻസിഫ്. വീഡിയോ ആദ്യം കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. അപ്പോൾ ഇന്ന് ഫാമിലി വീക്ക് തുടങ്ങി വെച്ചിരിക്കുകയാണ്. ടിക്കറ്റ് ഒരു ഫിനാലയിലേക്ക് എത്താനുള്ള ബോണസ് പോയിൻറ്റിൻ്റെ ടാസ്ക്കും തുടങ്ങി വെച്ചു. ഫാമിലി വീക്ക് നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മാക്സിമം ഒരു 12,000-13,000 പേര് മാത്രമായിരുന്നു ലൈവിൽ ഈ സാധനം കണ്ടുകൊണ്ടിരുന്നത്. എന്തെങ്കിലും നല്ല ചിമിട്ടൻ സാധനം വരുമ്പം 10,000-45,000 പേര്, അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് 40,000 പേരെങ്കിലും ഹോട്ട്സ്റ്റാറിൽ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഹോട്ട്സ്റ്റാറിൽ അവിടെ എഴുതി കാണിക്കും. ഇതാകെ 10,000-15,000 പോട്ടെ, 15,000 പേര് പോലും ഇല്ല ലൈവിൽ. കാരണം ആർക്കും വേണ്ട. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നത് ഫാമിലി വീക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. കഴിഞ്ഞ തവണത്തെ ഫാമിലി വീക്ക് എൻ്റെ പൊന്നെ അതൊരു ഫാമിലി വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു ഒരു ഫാമിലി വീക്ക് എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ ഈ പറയുന്ന ഷോ തീരുന്നതിന് 2 മുമ്പാണ് ഫാമിലി റൗണ്ട് വരുന്നത്. അപ്പം ഈ 2 മുമ്പ്, ഷോ തീരുന്നതിന് 2 മുമ്പ്, അതായത് ഒരു 80-85 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ കണ്ടസ്റ്റൻസുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആവും. ഇപ്പം അതിനകത്ത് 13 പേരുണ്ട്. ഇത് ചുരുങ്ങി 7-8 ഒക്കെ വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര കണക്റ്റഡ് ആവും, ഭയങ്കര കണക്റ്റഡ് ആവും. 6 പേരുണ്ടായിരുന്നപ്പോഴല്ലേ ലാസ്റ്റ് വന്നത്, 6 എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അത്രയും കണക്റ്റഡ് ആയിട്ട് വരുമ്പോഴത്തേക്കുമാണ് ഈ ഫാമിലി റൗണ്ട് ഇറക്കുന്നത്. ഫാമിലി റൗണ്ട് ഇറക്കുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 6 അല്ലെങ്കിൽ 7 ഉള്ളപ്പം ഫാമിലീസ് വരുന്നു. ആ ഫാമിലീസ് വരുന്നു, അവരുടെ മൊമെൻറ്റ്സ്, അവരുടെ ഇമോഷൻസ്, ഇതെന്താണ്? വീട് നിറഞ്ഞ് നിൽക്കുമ്പോൾ ഫാമിലിയെ കയറ്റിവിടുന്നു. ഒരു രസവുമില്ല, ഒരു രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഫാമിലി വരുന്നതിന് ഒരു ഇൻട്രസ്റ്റ്, ഒരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വന്നു എന്നുള്ളതല്ലാതെ കഴിഞ്ഞ തവണത്തെ എൻ്റെ 7 കഴിഞ്ഞ തവണത്തെ ഫാമിലി വീക്ക് എല്ലാം യൂട്യൂബിൽ 1 മില്യൺ അടിക്കുന്ന വീഡിയോസ് ആയിരുന്നു നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടാവുമോ? എന്തോ ഒരു പരാജയം. അവർ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അത് പറയാം. കാരണം ആരും കണ്ടസ്റ്റൻസുമായിട്ട് ഇതുവരെ കണക്റ്റഡ് ആയിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, ഇതിൽ 1-2 കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി വരുമ്പോൾ ഭയങ്കര സപ്പോർട്ടായിരിക്കും. ആ ലൈവ് കുത്തനെ കയറും, അതല്ലാത്തപ്പോൾ ഇടിഞ്ഞു തന്നെ നിൽക്കും. ആ ഇടിവ് അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെ അല്ലായിരുന്നു. ഷിജുവിൻ്റെ വന്നപ്പോഴും, സെറീനയുടെ വന്നപ്പോഴും, ശോഭയുടെ വന്നപ്പോഴും, ജുനേസിനെ വന്നപ്പോഴും, എല്ലാവരുടെതും സൂപ്പർ. നാദരയുടെ വന്നപ്പോഴും ഒക്കെ അടിപൊളിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു കണക്ഷൻ, ഈ പറയുന്ന പോലെ വ്യൂവേഴ്സിന് ആർക്കും ഒരു കണ്ടസ്റ്റൻസിനോട് മാത്രം കണക്ഷൻ വന്നിട്ടില്ലെന്നാണ് മെജോറിറ്റി അഭിപ്രായം. 1-2 പേരോട് മാത്രം. ജിൻഡോയോട് കണക്ഷൻ വന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട് ജിൻഡോയോട് കണക്ഷൻ വന്നിട്ടുണ്ട്, ജിൻഡോയുടെ ഫാമിലി വരാൻ വെയിറ്റിംഗ് ആണെന്ന്. കുറേ പേര് അർജുൻ്റെയും ശ്രീധുവിൻ്റെയും ഇതിന് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നാളെ ലൈവിൽ കാണാം. നാളെ അവരാണ് വരുന്നത്, അതിൻ്റെ പ്രമോ അപ്പോൾ ഉടനെ വരും. അപ്പം അങ്ങനെ 1-2 ഇൻസിഡൻ്റ് അല്ലാതെ വേറെ ഒന്നിനും വ്യൂ ഉണ്ടാവാൻ പോകുന്നില്ല, കാണാനും പോകുന്നില്ല. കാരണം ആളുകൾക്ക് വേണ്ട, മടുത്ത്, മടുപ്പിച്ച് ഒരു അതിനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും അത്ര പോരെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദിയിലെ പോലെ, തമിഴിലെ പോലത്തെ ടാസ്കുകളെന്ന് പറയുന്നത് ചുമ്മാ ഒരു രസമില്ലാത്ത ലെവലിൽ അവരടുത്തൊന്നും പറയുന്നുമില്ല, ഒന്നും കൊള്ളില്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. മാത്രമല്ല, ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്തിരുന്നു ഫാമിലി വീക്ക് വന്നിട്ട് അവർ ഒരു ദിവസം അവിടെ നിൽക്കുമെന്ന്. എനിക്ക് അപ്ഡേറ്റ് കിട്ടിയത് അങ്ങനെയാണ്, ഒരു ദിവസം അവരവിടെ സ്റ്റേ ഉണ്ടാവുമെന്ന്. അപ്പം പക്ഷേ നമ്മൾ കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോൾ ഒരു ഫാമിലി വന്ന്, അവർ പോയതിന് ശേഷമാണ് അടുത്ത ഫാമിലി വന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ മാറി, അതൊക്കെ മാറിയിട്ട് എങ്ങനെയാണ് വന്നത്? രാവിലെ അവർ വന്നു, അടുത്ത മറ്റൊരു ഫാമിലി വന്നു, ഇവർ രണ്ടും ഒരു 9:30 രാത്രി 9:30 നിന്നു. പക്ഷേ ഞാൻ അറിഞ്ഞത് ഒരു ദിവസം അവിടെ സ്റ്റേ ഉണ്ട് എന്നാണ്. എനിക്ക് തോന്നുന്നു അവരുടെ അടുത്ത് സ്റ്റേയുടെ കാര്യം ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ആണ് അറിയിച്ചത്. സ്റ്റേയുടെ കാര്യം കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലീസിനോട് ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ടാണ്. അപ്പോൾ ഇവർ സ്റ്റേക്ക് വേണ്ടിയിട്ടുള്ള തുണികളും മറ്റു കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടാവും. പക്ഷേ ഒരു ദിവസം അവിടെ നിൽക്കാനാണ് എന്നുള്ളത് രാത്രിയിലത്തെ കാര്യം ആയിരിക്കത്തില്ല അവർ ഉദ്ദേശിച്ചത്, പകലിലെ കാര്യമായിരിക്കും. ഈ സാധനം ഇങ്ങനെ കാട്ടുന്നതീ പോലെ നമ്മളും അറിഞ്ഞത് വെച്ച് അപ്ഡേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇവരവിടെ നിൽക്കും എന്നുള്ളവരുടെ വരണം. പക്ഷേ രാത്രി വരെ ആയിരിക്കും അല്ലേ. അപ്പം ഇന്ന് 9:30 ആയപ്പോഴത്തേക്കും ഋഷിയുടെ ഫാമിലിയും തിരിച്ചിറങ്ങി, അൻസിബയുടെ ഫാമിലിയും തിരിച്ചിറങ്ങി. അവരുടെ ലഗേജൊക്കെ വന്നെങ്കിലും
അവർക്ക് ആ വീട്ടിൽ നിൽക്കുന്ന നിശ്ചിത സമയത്തേക്കുള്ള സംഭവങ്ങൾ മാത്രമായിരുന്നു. എന്നാലും കഴിഞ്ഞ തവണത്തേക്കാൾ അപേക്ഷിച്ച് ഒത്തിരി നേരം നിന്നു. കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി പോകുമ്പോഴാണ് നമുക്ക് അയ്യോ പോകണ്ടായിരുന്നു, ഇത്തിരി നേരം അവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാം ഒക്കെ കാണാൻ, ഇത്തവണ പോട്ടെ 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 എന്നുള്ള മൈൻഡ് ആയിരുന്നു എല്ലാവർക്കും. ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ടിക്കറ്റ് ഫിനാലിലേക്ക് എത്തിക്കുന്ന ഒരു ടാസ്ക് ഇന്ന് നടന്നു, പതപ്പിക്കൽ ടാസ്ക്. സോപ്പ് പതച്ച് സോപ്പ് വേഗം തീർക്കുക. അതിനകത്ത് സിജോയും സായിയും കൂടെ കള്ളത്തരം കാണിച്ചോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. കാണിച്ചു, രണ്ടുപേരും കള്ളത്തരം കാണിച്ചു. പക്ഷേ ഇതിനകത്തൊരു ഫെയർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ടാസ്ക് ഇങ്ങനെ കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് തരും നമുക്ക്. നമ്മൾ മെജോറിറ്റി ഓഫ് ടാസ്കുകൾ നമ്മൾ ട്വിസ്റ്റുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചില ടാസ്കുകളിൽ നിങ്ങൾക്ക് ഏത് വിധേയനെയും എന്ന് ബിഗ് ബോസ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും. ഏത് വിധേയനെയും ഇതിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. സോപ്പ് പതച്ച് തീർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ടാസ്ക് ലെറ്ററിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് സോപ്പ് പതച്ചാണ് തീർക്കാനുള്ളത്, അല്ലാതെ സോപ്പ് മുറിച്ച് കളഞ്ഞ് പിച്ച് കളഞ്ഞ് നിങ്ങൾ ഏത് വിധേയനെ എന്നൊരു വേർഡ് പോലും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ സായിയും ഈ പറഞ്ഞ സിജോയും കാണിച്ചത് കള്ളത്തരമാണ്. പക്ഷേ അത് അവരുടെ ഗെയിമാണ്, അവർക്ക് ജയിക്കാൻ വേണ്ടി അവർ കാണിച്ചു. അപ്പം ഇതല്ലാതെ ഈ സായും സിജോയെയും വിന്നറായിട്ട് പ്രഖ്യാപിച്ചത് അവിടെ ഉള്ളവരാണ്. മാത്രമല്ല ഇതിനിടയിൽ ഇവർ കാണിച്ച സംഭവം എന്താണെന്ന് വെച്ചാൽ, സായി കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് ഇവർ നിൽക്കുന്ന സംഭവത്തിനകത്ത് നിറച്ച് വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ സായി കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് സായിയുടെ സോപ്പ് താഴെ വീണു. അപ്പോൾ ഈ വെള്ളം പോകാൻ വേണ്ടി ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, സിജ സോപ്പ് പുതപ്പുന്നതിനിടെ കൂടി രണ്ട് മൂന്ന് ചെറിയ കഷ്ണങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി ഞെരുക്കി വിട്ടു, വെള്ളം അതിൻ്റെ കൂടെ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി. പക്ഷേ എന്നിരുന്നാലും സിജു അതിൻ്റെ കൂടെ കറക്കി കുറച്ച് വിട്ടു. കറക്റ്റായിട്ട് എപ്പിസോഡ് ഉള്ള തരത്തിൽ അറിയാൻ പറ്റുന്നുണ്ട്, ലൈവിലും അതുണ്ടായിരുന്നു. അപ്പോൾ അവർ കള്ളത്തരം കാണിച്ചു, പക്ഷേ അത് അവരുടെ ഗെയിമാണ്. അവരല്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അഭിഷേകിൻ്റെയും ജാസ്മിൻ്റെയും ഋഷിയുടെയും അർജുൻ്റെയും ടീം അവരായിരുന്നു ജയിക്കേണ്ടത്. കാരണം അവർ മൊത്തം ഒരച്ചാണ് തീർത്തത്. അവരുടെ ലാസ് ഇങ്ങനെ തരി ആയിട്ടാണ് വന്നിട്ടിപ്പോൾ കുറേ പേര് പറയും ജാസ്മിൻ്റെ ടീം ആയതുകൊണ്ടാണ് അവരുടെ പേര് പറഞ്ഞത്. അല്ല, നിങ്ങൾക്ക് പോയി ലൈവിൽ നോക്കാം. ഞാൻ ഇപ്പോഴും പറയും അവർ കാണിച്ചു തെറ്റാണ്, പക്ഷേ അതവരുടെ ഗെയിമാണ്, അവരുടെ ഗെയിം. അവർക്കത് എങ്ങനെയും ജയിക്കണമെന്നേ ഉണ്ടായിരുന്നാൽ അവർ ജയിച്ചു, മനസ്സിലായില്ലേ? അതവർ ജയിച്ചു. പിന്നെ ടിക്കറ്റ് ഫിനാലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലയിൽ ഈ പറയും പോലത്തെ എന്താ പറയുക, അവിടെ ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്താൻ വേണ്ടി കുറേ ടാസ്കുകൾ കൊടുക്കും. ഈ ടാസ്കുകൾ എല്ലാം കൂടി പാസ്സായി നല്ലപോലെ നിൽക്കുന്ന ആൾക്ക് ഗ്രേസ് പോയിന്റ് പോലെ ബോണസ് പോയിന്റ് ഒരു പോയിന്റ് കൊടുക്കും, അത്രേ ഉള്ളൂ. എനിക്കിത് കണ്ടിട്ട് അങ്ങനെ തന്നെ മനസ്സിലായത്. പിന്നെ ലൈവിലില്ലാത്ത ഒത്തിരി സാധനം എപ്പിസോഡിലുണ്ട്. എപ്പിസോഡിൽ ഉള്ള പല സാധനം ലൈവിലില്ല, സത്യം. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നേരെ തിരിച്ചായിരുന്നു, ലൈവിലുള്ള പല സാധനങ്ങളും എപ്പിസോഡിൽ വരക്കില്ല. ഇത്തവണ എപ്പിസോഡിലാണ് എല്ലാം ഉള്ളത്. കുറേ കാര്യം ഇവർ കട്ട് ചെയ്യുന്നുണ്ട് ലൈവിൽ, കാരണം ടി ആർ പി കിട്ടാൻ വേണ്ടിയിട്ട്, എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അതാണ് മെയിനായിട്ട് നടന്ന ഒരു ഇൻസിഡൻറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടൻ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, കണ്ടൻ്റ് ഇല്ല. ഋഷിയുടെയും അൻസിബയുടെയും വീട്ടിൽ നിന്നിട്ട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് റെസ്ട്രിക്ട് ചെയ്താണ് ഒരൊറ്റ കാര്യം പറയുന്നത്. കാരണം രണ്ടുപേരും പുറത്ത് കട്ട് നെഗറ്റീവാണ്, അൻസിബയും ഋഷിയും കട്ട് നെഗറ്റീവാണ്. ഇവരെടുത്ത് ഒരു വക പോലും പറഞ്ഞിട്ടില്ല, നീ നെഗറ്റീവാണെന്നൊരു വക പോലും, അല്ലെങ്കിൽ ഒന്നും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടില്ല. അതിനകത്ത് നടന്ന ആ സംഭവം ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ അങ്ങനെയൊക്കെ കഴിഞ്ഞോടെ എന്തെല്ലാം ആരാരുടെയും ശോഭയുടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, അതൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. നമ്മുടെ സെറിയുടെ അടുത്ത് മോളെ വേണ്ട, അവൻ്റെ തല ചൊറിയണ്ട എന്നെല്ലാം പറഞ്ഞ് ഒന്നും ഡിസ്കസ് ചെയ്തു. എനിക്കൊന്നും ബിഗ് ബോസ് റെസ്ട്രിക്ട് ചെയ്താണ് ഒന്നും പറയണ്ട. കാരണം ദിവസം ഇപ്പോൾ പറയുന്ന പോലെ 10-65 ദിവസമല്ലേ ആയുള്ളൂ, കഴിഞ്ഞ നേരത്തെ പോലെ 80 ദിവസമൊന്നും ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് റെസ്ട്രിക്ട് ചെയ്ത് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇനി പ്രൊമോ വരട്ടെ, ബാക്കി വിശേഷങ്ങൾ അപ്പം പറയാം. മിക്കവാറും ഇന്നത്തെ പ്രൊമോയിൽ അർജുൻ്റെയും സേതുവിനെയും വീട്ടുകാർ കയറുന്നതായിരിക്കും. എനിക്ക് പറയാനുള്ളത് ദൈവം വിചാരിച്ച കാറ്, ഇന്ന് നമ്മൾ കാറ് കണ്ടു, കാറിൽ കയറി വരുന്നത്. നാളെ ഇതുപോലെ കാറാക്കരുത്. ഫ്രീസ് ടാസ്ക്കോ കണ്ണ് കെട്ടിയുള്ള ടാസ്ക്കോ അല്ലെങ്കിൽ വേറെ കൺഫഷൻ റൂമിൽ കൂടി ഇറങ്ങി വരുന്നതോ അങ്ങനെ എന്തെങ്കിലും ആക്കണം. എല്ലാ ദിവസവും ഈ കാറാക്കരുത്. ഇന്ന് രണ്ട് തവണ തന്നെ ആ കാറ് വന്നപ്പോൾ തന്നെ ബോറടിച്ചു. കഴിഞ്ഞ തവണ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരുന്നു. പെട്ടിക്കകത്ത് അടച്ചു വന്നത് ജുനൈസിന്, കണ്ണ് കെട്ടി വന്നത് ഷിജുവിന്, പിന്നെ ശോഭയ്ക്ക് ഡയറക്റ്റായിട്ട് വന്നു, പിന്നെ പലർക്കും പല ലെവലിലായിരുന്നു. സെറീനയ്ക്ക് പെട്ടികൾ വന്നു അല്ലേ പലർക്കും. പക്ഷേ ഇത് അങ്ങനെ രണ്ട് പേർക്കും ഈ പറഞ്ഞ പോലെ കാറിലൊക്കെ വന്നപ്പോൾ അതൊക്കെ എനിക്കൊന്ന് ഒത്തിരി ബോറായിട്ട് തോന്നി. അതാണ് ഫാമിലി റൗണ്ട് ഇത്തിരി കൂടെ ബോറാവാൻ കാരണം. എനിക്കങ്ങനെ തോന്നുന്നു. നിങ്ങൾ അഭിപ്രായങ്ങൾ മസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇനിയടുത്ത് പ്രൊമോ വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും Bye-bye and take care.